എല്ലാവർക്കും കേരള പി എസ് സി ബ്രില്യൻ ക്രാക്കർ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്കാണ് ലസാഗു, ഉസാഗ എന്നിവ, അതായത് എൽ സി എം ആൻഡ് എച്ച് എസ് സി എഫ്. കേരള പി എസ് സി എക്സാമുകൾക്ക് സാധാരണ മാത്സ് വിഭാഗത്തിൽ ചോദിക്കാറുള്ളൊരു ടോപ്പിക്കാണിത്. പി എസ് സിക്ക് മാത്രമല്ല ബാങ്ക്, എസ് എസ് സി, റെയിൽവേ എക്സാമുകൾക്കും ഇതിൽ നിന്നും ചോദ്യം പ്രതീക്ഷിക്കാം. ആദ്യമായി ലസാഗു, ലഘുതമ സാധാരണ ഗുണിതം, അതായത് എൽ സി എം, ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. ലഘുതമ സാധാരണ ഗുണിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ അതിലധികമോ സംഖ്യകളുടെ ഏറ്റവും ചെറിയ പൊതുഗുണിതമാണ് അവയുടെ ലസാഗു എന്ന് പറയുന്നത്. നമുക്ക് എക്സാമ്പിൾ നോക്കുമ്പോൾ മനസ്സിലാവും. ഇവിടെ 12, 14, 16 എന്ന 3 സംഖ്യകൾ തന്നിട്ടുണ്ട്. അതിൻ്റെ എൽ സി എം കണ്ടുപിടിക്കാൻ 12നും 14നും 16നും കോമൺ ആയിട്ട് എന്തുണ്ടെന്ന് നോക്കണം. ഫാക്ടർ മൾട്ടിപ്പിൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. 12 2 കൊണ്ട് 6, 14 7, 16 8, 6 7 8 ആറിനും എട്ടിലും കോമൺ ആയിട്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, ഏഴിനെ പറ്റില്ല. അപ്പം ആറിനെ ഡിവൈഡ് ചെയ്ത് 3 താത്തിറക്കി, 7 അതുപോലെ തന്നെ താഴ്ത്തിറക്കി, 8 2 4 പ്രാവശ്യം. അപ്പം 3 7 4 അതിന് കോമൺ ആയിട്ടൊന്നുമില്ല, അവിടെ നിർത്തുക. ഇനി കിട്ടിയ എല്ലാ ഫാക്ടറിനെയും കൂടെ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ നമുക്ക് എൽ സി എം കിട്ടും. അതായത് 2 × 2 × 3 × 7 × 4 ചെയ്യുമ്പോൾ 336 എന്ന് കിട്ടും. അതാണ് അതിൻ്റെ ലസാഗു, അതായത് എൽ സി എം, ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ അഥവാ ലഘുതമ സാധാരണ ഗുണിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 336. ഇനി ഉസാഗ എന്താണെന്ന് നോക്കാം. ഉത്തമ സാധാരണ ഘടകം, അത് അല്ലെങ്കിൽ എച്ച് സി എഫ്, ഹയസ്റ്റ് കോമൺ ഫാക്ടർ. രണ്ടോ അതിലധികമോ സംഖ്യകളുടെ ഏറ്റവും വലിയ പൊതുഘടകത്തെയാണ് അവയുടെ ഉസാഗ എന്ന് പറയുന്നത്, ഏറ്റവും വലിയ പൊതുഘടകം. ഈ നേരത്തെ നോക്കിയ എക്സാമ്പിൾ തന്നെ 12, 14, 16 കോമൺ ആയിട്ട് എന്തെങ്കിലും പ്രോഡക്റ്റ് മൾട്ടിപ്പിൾ ഉണ്ടോ നോക്കുക. 12നും 14നും 16നും കോമൺ ആയിട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, അതായത് എല്ലാത്തിലും 2 ഉണ്ട്. 2 കൊണ്ട് ചെയ്യുമ്പോൾ 6 7 8 നമുക്ക് കിട്ടും. 6നും 7നും 8നും കോമൺ ആയിട്ട് 3നും കോമൺ ആയിട്ട് ഒന്നുമില്ല, അപ്പോൾ അവിടെ വെച്ച് നിർത്തുക. അപ്പോൾ ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ആണ്, അതായിരിക്കും അതിൻ്റെ എച്ച് സി എഫ്. ചിലർ ഈ എച്ച് സി എഫ് തെറ്റായിട്ട് പഠിച്ചു വെക്കും, അതായത് ഈ ചോദ്യത്തിൽ തന്നെ എൽ സി എം കാണുന്ന പോലെ എല്ലാം എഴുതി വെച്ചിട്ട് താഴെയുള്ള 3 7 4 ഒഴിവാക്കി ബാക്കി സൈഡിലുള്ളത് ഗുണിച്ചു വെക്കും. ഇവിടെ 2 × 2 = 4 എന്ന് എഴുതി വെക്കും ആൻസർ. അത് തെറ്റാണ്. എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ ഹയസ്റ്റ് കോമൺ ഫാക്ടറാണ്. എല്ലാ സംഖ്യകൾക്കും കോമൺ ആയിട്ടൊരു ഫാക്ടർ ഉണ്ടെങ്കിൽ മാത്രമേ എഴുതാവുള്ളൂ. ഇവിടെ 6 7 8 3നും 2 ഫാക്ടറല്ല, 6നും 8നും മാത്രമേ ഉള്ളൂ ഫാക്ടർ, 7നും അത് ഫാക്ടറല്ല. അത് ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഇവിടെ നമുക്ക് 3 ഇക്വേഷനാണ് മെയിനായിട്ട് പഠിക്കാനുള്ളത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് വെച്ചാണ് സാധാരണ പരീക്ഷകൾക്ക് ചോദിക്കാറുള്ളത്. സംഖ്യകളുടെ ഗുണനഫലം ഇസിക്കൽ ടു എൽ സി എം ഇൻറ്റു എച്ച് സി എഫ്, അതായത് ഉസാഗ ഇൻറ്റു ലസാഗു. ഇവിടെ എയും ബി എന്ന് പറഞ്ഞ 2 സംഖ്യകളുണ്ടെങ്കിൽ എയുടെയും ബിയുടെയും എൽ സി എമ്മും എച്ച് സി എഫും തമ്മിലുള്ള പ്രോഡക്റ്റ് ആയിരിക്കും എ ഗുണം ബി എന്നുള്ളത്. അതിനി പ്രോബ്ലം വരുന്നുണ്ട്, അത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. അടുത്ത ഇക്വേഷനാണ് ഭിന്നസംഖ്യകളുടെ ലസാഗു കാണുന്നത്. ഭിന്നസംഖ്യകളുടെ ലസാഗു, അതായത് എൽ സി എം. ഭിന്നസംഖ്യകളിൽ നമുക്കറിയാം അംശമുണ്ട് ഛേദമുണ്ട്, ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും. ന്യൂമറേറ്ററിനെയാണ് നമ്മൾ അംശങ്ങളെന്ന് പറയുന്നത്, ഡിനോമിനേറ്റർ ഛേദം. അപ്പോൾ ഭിന്നസംഖ്യകളുടെ ലസാഗു എന്ന് പറഞ്ഞാൽ ഭിന്നസംഖ്യകളുടെ എൽ സി എം ഇസിക്കൽ ടു അംശങ്ങളുടെ എൽ സി എം ഡിവൈഡഡ് ബൈ ഛേദങ്ങളുടെ എച്ച് സി എഫ്. അതായത് എൽ സി എം കാണാം, ഭിന്നസംഖ്യകളുടെ എൽ സി എം കാണുമ്പം എൽ സി എം മേളി വരണം, താഴെ എച്ച് സി എഫ് വരണം. അതുപോലെ ഭിന്നസംഖ്യകളുടെ ഉസാഗ എച്ച് സി എഫ് കാണുമ്പം എച്ച് സി എഫ് മേളി വരണം, എൽ സി എം താഴെ വരണം. അതായത് അംശങ്ങളുടെ എച്ച് സി എഫ് ബൈ ഛേദങ്ങളുടെ എൽ സി എം. അതിനി പ്രോബ്ലം ചെയ്യുമ്പോൾ മനസ്സിലാകും. നമുക്കിനി കുറച്ച് എക്സാമ്പിൾ കൂടി നോക്കാം. എക്സാമ്പിൾ 2, 2 7 8 ഇതിൻ്റെ എൽ സി എം എന്ന് പറയുമ്പോൾ 2നും 7നും 8നും കോമൺ ആയിട്ട് ഫാക്ടറില്ല, 2നും 8നും 2 ഒരു ഫാക്ടറാണ്, 7ഉമായിട്ട് ഫാക്ടറില്ല. അപ്പോൾ 2ൽ 2 ഒരു വട്ടം, 7ന് ഫാക്ടറില്ലാത്തതുകൊണ്ട് 7 അതുപോലെ താത്തിറക്കി, 8ൽ 2 4 പ്രാവശ്യം. അപ്പോൾ 1 7 4 അതിന് കോമൺ ആയിട്ട് ഫാക്ടറിലൊന്നുമില്ല, അവിടെ വെച്ച് നിർത്തി. അപ്പം ഇതിൻ്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ 2 × 1 × 7 × 4 ഇസിക്കൽ ടു 56. ഇനി എച്ച് സി എഫ് നോക്കാം. എച്ച് സി എഫ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. 2നും 7നും 8നും 3 സംഖ്യകൾക്കും കോമൺ ആയിട്ടൊരു ഫാക്ടറും ഇല്ലാത്ത കാരണം ഇതിൻ്റെ ഒരേ ഒരു കോമൺ ഫാക്ടർ എന്ന് പറഞ്ഞാൽ 1 ആണ്. അതായത് 2നും 7നും 8നും എല്ലാത്തിനും 1 ഒരു കോമൺ ഫാക്ടറാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ്റെ ആൻസർ എല്ലാം എച്ച് സി എഫ് എപ്പോഴും 1 ആയിരിക്കും, അത് ശ്രദ്ധിക്കുക. ഒരു ഉദാഹരണം കൂടി നോക്കാം. 3 7 8 11 4 സംഖ്യകൾ. ഈ നമ്പർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ
ഒരു നാല് സംഖ്യകൾക്കും കോമൺ ആയിട്ടൊരു ഫാക്ടറുമില്ല. ഇങ്ങനെയുള്ള സംഖ്യകളുടെ എൽസിഎം എന്ന് പറഞ്ഞാൽ ആ സംഖ്യകളുടെ പ്രോഡക്റ്റ് തന്നെയായിരിക്കും. അതായത് 3 × 7 × 8 × 11 കിട്ടുന്നത് 1848, അതായിരിക്കും അതിൻ്റെ എൽസിഎം. അതുപോലെ തന്നെ HCF കോമൺ ഫാക്ടർ ഇല്ലാത്ത കാരണം അതിൻ്റെ HCFഉം 1 ആയിരിക്കും. ഇനി നമുക്ക് PSC ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യനും അതുമായിട്ട് ബന്ധപ്പെട്ട മോഡൽ ക്വസ്റ്റ്യൻസും നോക്കാം. രണ്ടു സംഖ്യകളുടെ ലസാഗു 36ഉം ഉസാഗ 6ഉം അതിൽ ഒരു സംഖ്യ 12ഉമായാൽ രണ്ടാമത്തെ സംഖ്യ എത്ര? ഓപ്ഷൻ എ 8, ബി 14, സി 18, ഡി 21. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടൊരു ഇക്വേഷൻ, സംഖ്യകളുടെ ഗുണനഫല ഫിസിക്കൽ ടു ആ സംഖ്യകളുടെ ലസാഗു ഗുണം ആ സംഖ്യകളുടെ ഉസാഗ. ഇവിടെ ഒരു സംഖ്യ തന്നിട്ടുണ്ട് 12, രണ്ടാമത്തെ സംഖ്യയാണ് ഇവിടെ കണ്ടുപിടിക്കേണ്ടത്. അപ്പം 12 × x = ലസാഗു 36 × ഉസാഗ 6. അപ്പോൾ x = 36 × 6/12 = 18. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഈ ഇക്വേഷൻ നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു മാർക്ക് ഉറപ്പിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 25, 30, 15 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിച്ചാൽ 5 ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഓപ്ഷൻ എ 150, ബി 145, സി 155, ഡി 160. ഇതും സ്ഥിരം ചോദിക്കുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ 25, 30, 15 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിച്ചാൽ 5 ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ്. അപ്പോൾ കുറേ സംഖ്യ നമുക്ക് ഓപ്ഷൻ തന്നെ 150, 145, 155, 160 എന്നീ സംഖ്യകളെ 25, 30, 15 എന്ന സംഖ്യകൾ കൊണ്ട് ഹരിച്ചാൽ 5 ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് ചോദിച്ചേക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ചെറിയ സംഖ്യ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ചെയ്യേണ്ടത് അതിൻ്റെ എൽസിഎം കാണുക എന്നുള്ളതാണ്. അതായത് ലസാഗു കാണുക. നമുക്ക് 25 × 30 × 15 എൽസിഎം കാണാൻ അറിയാം. 25 × 30 × 15 5 കോമൺ ഫാക്ടറാണ്. 25 × 5 = 5 വട്ടമുണ്ട്, 30 × 6 വട്ടം, 15 × 5 = 3 വട്ടം. അപ്പോൾ 5, 6, 3 6 × 3 = 3 കോമൺ ആണ്, 5 കോമൺ അല്ല. അപ്പോൾ 5 താത്തിറക്കി, 6 × 3 = 2 വട്ടം, 3 × 1 വട്ടം, 5, 2, 1 അതിന് കോമൺ ഫാക്ടേഴ്സ് ഒന്നുമില്ല. അപ്പം ബാക്കിയുള്ള എൻ്റെ പ്രോഡക്റ്റ് കണ്ടുകഴിഞ്ഞാൽ എന്ത് കിട്ടും? എൽസിയും കിട്ടും. അതായത് 5 × 3 × 5 × 2 = 150. അപ്പോൾ 150 നമുക്ക് കിട്ടിയ എൽസിയുമാണ്. ഇവിടെ എന്താ കണ്ടുപിടിക്കണ്ടേ? 5 ശിഷ്ടം വരുന്നതാണ്. 150 കൂടെ ആ ശിഷ്ടം നമ്മൾ ആഡ് ചെയ്യണം. ഇപ്പോൾ 150 എന്ന് പറയുന്നത് 25, 30, 15 കൊണ്ട് ഹരിക്കാൻ പറ്റിയ ഏറ്റവും ചെറിയ സംഖ്യയാണ് 150. അപ്പോൾ ഹരിച്ചാൽ 5 ശിഷ്ടം വരുന്ന സംഖ്യയാണ് നമുക്ക് ചോദിച്ചേക്കുന്നത്. അപ്പോൾ 150 കൂടെ ശിഷ്ടമായ 5 കൂട്ടുക, അപ്പം കിട്ടുന്നതാണ് ആൻസർ 155 എന്നുള്ളതാണ് ആൻസർ. അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ തെറ്റാനും കുറേ ചാൻസ് ഉണ്ട്. കാരണം ഓപ്ഷൻ്റെ അകത്ത് ഈ നമുക്ക് ലസാവ് കണ്ടുപിടിച്ച 150 കിടപ്പുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് ചിലർ പെട്ടെന്ന് 150 കറപ്പിക്കും. അതുപോലെ തന്നെ 145 കൊണ്ട് ചിലർ ഈ 150 കൂടെ 5 മൈനസും ചെയ്ത് വെക്കും. അപ്പോൾ 145 കൊണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, എപ്പോഴും ശിഷ്ടം ലസാവിൻ്റെ കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്നതായിരിക്കും ആൻസർ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 12 cm, 42 cm, 24 cm എന്നീ വ്യത്യസ്ത നീളമുള്ള ഒരു റിബണിനെ ഒരേ നീളമുള്ള റിബൺ ആക്കുന്നതിന് സാധ്യമായ ഏറ്റവും കൂടിയ നീളം? ഓപ്ഷൻ എ 8 cm, ബി 4, സി 6, ഡി 12. അതായത് ഇവിടെ 3 വ്യത്യസ്ത നീളമുള്ള റിബണുകളുണ്ട്, 12, 42, 24 cm വെച്ചുള്ള. അതിനെ ഒരേ ലെങ്തിൽ ഉള്ള റിബണിലായിട്ട് മുറിക്കണം. ഒരേ ലെങ്തായിട്ട് വീഴണം. അപ്പം ഏറ്റവും കൂടിയ ലെങ്ത് എത്രയാണ്? മുറിക്കാൻ പറ്റിയ ഒരേ നീളമുള്ള ഏറ്റവും കൂടിയ ലെങ്താണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. ഏറ്റവും കൂടിയ എത്ര നീളമുള്ള റിബണിലായിട്ട് മുറിക്കാമെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ഏറ്റവും കൂടിയ നീളം കണ്ടുപിടിക്കാൻ നമുക്ക് എപ്പോഴും കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെ ഹയസ്റ്റ് കോമൺ ഫാക്ടർ ആയിരിക്കണം. ആ 3 റിബണുകളുടെയും ഹയസ്റ്റ് കോമൺ ഫാക്ടർ ഉസാഗ HCF ആണ് കണ്ടുപിടിക്കേണ്ടത്. 42, 12, 42, 24 ഉസാഗ കണ്ടുപിടിക്കണം. നമ്മൾ പഠിച്ചതാണ് 12, 42, 24 കോമൺ ആയിട്ട് 6 ഉണ്ട്. അപ്പോൾ 12, 6, 2 വട്ടമുണ്ട്, 42, 6, 7 വട്ടം, 24, 4 വട്ടം. 2, 7, 4 കോമൺ ആയിട്ട് ഫാക്ടർ ഒന്നുമില്ല. അപ്പം ഇതിൻ്റെ HCF എന്ന് പറഞ്ഞാൽ 6 ആണ്. അപ്പോൾ നമുക്ക് ഉത്തരം 6 ആണ്. നമുക്ക് 6 cm നീളം വെച്ചുള്ള ഈക്വൽ റിബണുകളായിട്ട് നമുക്ക് മുറിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാം, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും 12 cm ഉള്ളതിനാണെങ്കിൽ 6 cm നീളമുള്ള 2 റിബൺ പറ്റും. 42 നമുക്ക് 6 cm ഉള്ള 7 റിബണുമായിട്ട് മുറിക്കാം, 24 4 cm ആയിട്ട് മുറിക്കാം. അപ്പോൾ ഇവിടുത്തെ ആൻസർ എത്ര റിബൺ മുറിക്കാമെന്നല്ല ചോദിച്ചേക്കുന്നത്, ഇവിടുത്തെ ആൻസർ 6 ആണ്. 6 cm ആണ് ഏറ്റവും കൂടിയ മുറിക്കാൻ പറ്റിയ ഒരു റിബണിൻ്റെ ഏറ്റവും നീളം 6 cm.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. രണ്ട് സംഖ്യകൾ 2:3 എന്ന അംശബന്ധത്തിൽ ആണ്. അവയുടെ ഉസാഗ 8 ആണെങ്കിൽ ലെസാഗു എത്രയാണ്? അതായത് നമ്മൾ രണ്ട് സംഖ്യകളുടെ പ്രോഡക്റ്റ് ഈസ് ഈക്വൽ ടു അതിൻ്റെ LCM ഇൻറ്റു HCF നമ്മൾ പഠിച്ചിട്ടുണ്ട് നേരത്തെ. അതാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ 42, 48, 56, 52. ഇവിടെ രണ്ട് സംഖ്യകൾ തന്നിട്ടില്ല, അതിൻ്റെ അംശബന്ധമാണ് തന്നേക്കുന്നത്. അപ്പോൾ സംഖ്യകളെ നമുക്ക് 2:3 സംഖ്യകൾ ആദ്യത്തെ സംഖ്യ 2x എന്നെടുക്കാം, രണ്ടാമത്തെ സംഖ്യ 3x എന്നെടുക്കാം. അതായത് സംഖ്യകളുടെ കൂടെ എക്സ് കൂടെ ഉണ്ട്, പൂർണ്ണമായിട്ട് നമുക്കറിയത്തില്ല. അപ്പം ഇവിടെ വേറെ എന്ത് തന്നിട്ടുണ്ട്? ഉസാഗ തന്നിട്ടുണ്ട്. 8 ഉസാഗ എന്ന് പറഞ്ഞാൽ എന്തുവാണ്? രണ്ട് സംഖ്യകളുടെ കോമൺ ഫാക്ടറാണ്, ഹൈസ്റ്റ് കോമൺ ഫാക്ടറാണ്. അത് തന്നെ അല്ലേ എക്സ്? അതായത് ഒരു സംഖ്യയുടെ കോമൺ ഹൈസ്റ്റ് കോമൺ ഫാക്ടറും കൂടെ വരുമ്പോഴാണ് ആ സംഖ്യ വരുന്നത്, 2x. അപ്പോൾ എക്സ് ഇവിടെ എന്തായിട്ട് എടുക്കാം? HCF ആയിട്ട് എടുക്കാം. അപ്പോൾ സംഖ്യ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. 2 നമ്മുടെ ഉസാഗ ചെയ്ത് കഴിഞ്ഞാൽ ആ സംഖ്യ കിട്ടും. 2 × 8 ചെയ്താൽ 16 കിട്ടി, 3 × 8 ചെയ്താൽ 24 കിട്ടി. രണ്ട് സംഖ്യയും കിട്ടി, രണ്ട് സംഖ്യയുണ്ട്, ഉസാഗയുണ്ട്. അപ്പോൾ നമുക്ക് LCM സിമ്പിളായിട്ട് കണ്ടുപിടിച്ചുകൂടെ? നമ്മൾ ഇക്വേഷൻ നേരത്തെ പഠിച്ചിട്ടുണ്ട്, രണ്ട് സംഖ്യകളുടെ പ്രോഡക്റ്റ് ഈസ് ഈക്വൽ ടു ആ സംഖ്യകളുടെ HCF ഇൻറ്റു LCM ആണ്. അതിൽ നിന്ന് LCM ആണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആ സംഖ്യകളുടെ ഗുണനഫലം ബൈ നമുക്ക് HCF കൊടുത്തു കഴിഞ്ഞാൽ ആൻസർ കിട്ടും. ഇവിടെ സംഖ്യകൾ എത്രയാണ്? 16 ഉണ്ട്, 24 ഉണ്ട്. 16 × 24/8 42 സെൻറ്റിമീറ്റർ ആണ് ഇവിടുത്തെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 3 മണികൾ യഥാക്രമം 12, 15, 18 സെക്കൻഡുകളിൽ മുഴങ്ങും. അവയെല്ലാം ഒരുമിച്ച് 9:25 AM മുഴങ്ങിയെങ്കിൽ വീണ്ടും എപ്പോഴാണ് അവ ഒരുമിച്ച് മുഴങ്ങുന്നത്? അതായത് 3 മണികൾ 12 സെക്കൻഡും 15 സെക്കൻഡും 18 സെക്കൻഡും ഇടവിട്ട് മുഴങ്ങിക്കൊണ്ടിരിക്കും. രാവിലെ 9:25 3 മണികളും ഒരുമിച്ച് മുഴങ്ങും. വീണ്ടും എപ്പോഴാണ് ആ മണികൾ ഒരുമിച്ച് മുഴങ്ങുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ 9:45 AM ഉണ്ട്, 9:28, 9:30, 10:15. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മൾ എപ്പോഴും കണ്ടുപിടിക്കേണ്ടത് തന്നിരിക്കുന്ന ആ സമയത്തിൻ്റെ, അതായത് സെക്കൻഡുകളുടെ LCM കാണുക എന്നുള്ളതാണ്. LCM കാണാൻ നമുക്കെല്ലാം അറിയാം. അതായത് ലെസ്സാഗ് കാണുക. 12, 15, 18 കോമണായിട്ട് 3 ഉണ്ട്. 12ൽ 3 4 വട്ടം, 15ൽ 5 വട്ടം, 18ൽ 6 വട്ടം. 4, 5, 6, 4 × 6 കോമണായിട്ട് 2 പറ്റും, 5 പറ്റത്തില്ല. അപ്പം 4ൽ 2 2 വട്ടം, 5 അതുപോലെ താത്ത എഴുതി, 6ൽ 3 വട്ടം. 2, 5, 3 കോമണായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം ബാക്കിയുള്ള എൻ്റെ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ നമുക്ക് LCM കിട്ടും. 3 × 2 × 2 × 5 × 3 180. അപ്പോൾ നമ്മളിവിടെ സെക്കൻഡിൻ്റെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ 180 സെക്കൻഡ് എന്നാണ് കിട്ടിയേക്കുന്നത്. 9:25 അടിച്ചു, അപ്പം 9:25. അപ്പോൾ 180 സെക്കൻഡിനെ നമുക്ക് മിനിറ്റിലേക്കാക്കണം. 180 സെക്കൻഡിനെ മിനിറ്റാക്കാൻ എന്ത് ചെയ്യണം? 180 ÷ 60 ചെയ്യുമ്പോൾ നമുക്ക് 3 മിനിറ്റ് എന്ന് കിട്ടും. അപ്പോൾ 9:25 കഴിഞ്ഞ് വീണ്ടും 3 മിനിറ്റ് കഴിയുമ്പോൾ എന്തുവാ? ഈ 3 മണിയും ഒരുമിച്ചടിക്കും. അപ്പോൾ 9:25 × 3 = 9.28. അതായത് 9:28 AM വീണ്ടും മണികൾ മുഴങ്ങും. ഇതൊരു നല്ല ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനെ മണികളുടെ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ LCM ആണ് എടുക്കേണ്ടതെന്ന് ഓർക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 3/5, 7/12 ഇവയുടെ ഉസാഗ, അതായത് HCF എത്ര? ഇത് ഭിന്ന സംഖ്യകളുടെ ഉസാഗ, അതായത് HCF കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചതാണ്. ഭിന്ന സംഖ്യകളുടെ HCF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംശങ്ങളുടെ HCF / ഛേദങ്ങളുടെ LCM. HCF മുകളിൽ എപ്പോഴും HCF വരും. ഭിന്നസംഖ്യകളുടെ HCF പറഞ്ഞാൽ അംശങ്ങളുടെ HCF / ഛേദങ്ങളുടെ LCM. HCF എന്ന് പറഞ്ഞാൽ ഉസാഗ, LCM എന്ന് പറഞ്ഞാൽ ലെസാഗു. HCF 3 × 7 HCF, അതായത് അംശങ്ങൾ, ന്യൂമറേറ്ററിൻ്റെ 3 7 ആണല്ലോ. 3 7 HCF എന്താ? 3 7 കോമണായിട്ട് ഫാക്ടർ ഇല്ലാത്ത കാരണം അതിൻ്റെ HCF 1 ആയിരിക്കും. നമ്മളത് പറഞ്ഞതാണ് നേരത്തെ. LCM ഡിനോമിനേറ്ററിൻ്റെ LCM 5 × 12 അതിലും കോമണായിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് പഠിച്ചത്? LCM എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രോഡക്റ്റ് ആയിരിക്കും. 12 × 5 = 60. അപ്പം ഈ ഭിന്നസംഖ്യകളുടെ LCM എന്ന് പറയുന്നത് 1 ÷ 60 ആണ്. അതായത് അംശങ്ങളുടെ HCF / ഛേദങ്ങളുടെ LCM. നമ്മൾ ഭിന്നസംഖ്യകളുടെ LCM കാണാനും പഠിച്ചിരുന്നു. അതിൻ്റെ ഇക്വേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അംശങ്ങളുടെ LCM / ഛേദങ്ങളുടെ HCF. അപ്പോൾ ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾക്ക് LCM കണ്ടുപിടിക്കാവുന്നതാണ്. LCM കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് കമൻറ്റായി ഇടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഞങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. താങ്ക് യു.